രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമയം ദദാന്തി സ്വപദാധികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാവ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം ശ്രീകൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീ വിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. 33ാമത്തെ ശ്ലോകാണ് അല്ലെ. അപ്പൊ ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? ഭഗവത് ലീലകളെ പരിപോഷിപ്പിക്കുന്നതിൽ നിരതരായിരുന്ന യദുവംശജര് ആരാണ്? ഭഗവാന്റെ സത്തത സഹചാരികളാണ്. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാൻ തിരിച്ചു പോകുമ്പോ അവരെ കൂടെ വന്നിരുന്ന എല്ലാ ആൾക്കാരും തിരിച്ചു പോകും അല്ലെ. അപ്പൊ അവരുടെ തിരോധാനങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ മാതിരി മരണങ്ങളല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവര് സ്വന്തം നാമത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഈ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് അവിടെ വരുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ തിരോധാനങ്ങളൊക്കെ അതീന്ദ്രിയങ്ങളാണ് എന്നിവിടെ പറയുന്നത്. അതിനാൽ ബാഹ്യ സവിശേഷതകളാൽ ഒരുവൻ, അതായത് അവർ പുറത്ത് കാണുമ്പോൾ അപ്പൊ കൃഷ്ണനെ വന്നു കഴിഞ്ഞിട്ട് ഒരു വേടന്റെ അമ്പേറ്റു മരിച്ചു എന്ന് പറയുന്നത് യഥാർത്ഥമല്ല എന്നുള്ളതാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെ തോന്നാമെങ്കിലും ഭഗവാന്റെ തിരോധാനമെല്ലാം എന്താണ്? അതീന്ദ്രിയമാണ് എന്നുള്ളതാണ്. എപ്പോ ഭഗവാൻ വിചാരിക്കുന്നുവോ അപ്പൊ തിരിച്ചു പോകും എന്നുള്ളതാണ്. നമ്മളുടെ പോലെ പ്രകൃതി നിയമങ്ങൾക്ക് അനുസരിച്ചല്ല ഭഗവാന്റെ വരവും തിരോഭാവവും ഉള്ളത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. 33ാമത്തെ ശ്ലോകാണ് അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പൃഥാഭ്യനുസൃത്യ ധനഞ്ജയോദിതം നാശം യദു പ്രതാപ്യനുസൃത്യ ധനഞ്ജയോദിതം നാശം യദൂനാം ഭഗവദ്ഗതിം ചതാം ഏകാന്ത ഭക്ത്യ ഭഗവത്യദോക്ഷജേ നിമോ പരരാമ സംസ്കൃതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രതാപ്യനുസൃത്യ ധനഞ്ജയോദിതം ചൊല്ലിക്കോളൂ. നാശം യദൂനാം ഭഗവദ്ഗതിം ചതാം ഏകാന്ത ഭക്ത്യാ ഭഗവത്യദോക്ഷജേ നിവേശിതാത്മോ പരരാമ സംസ്കൃതേ. ഹരേ കൃഷ്ണ. അനുസൃത്യ യാദൃച്ഛികമായി ശ്രവിച്ച് ധനഞ്ജയ അർജുനൻ ഉദിതം
ഉച്ചരിക്കപ്പെട്ട നാശം അവസാനം യദൂനം യദുകുലത്തിന്റെ ഭഗവത് പരമപുരുഷന്റെ ഗതിം തിരോധാനം ച താം അവയെല്ലാം ഏക അന്ത കലർപ്പില്ലാത്ത ഭക്ത്യ ഭക്തി ഭഗവതി പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് അധോക്ഷജെ അതീന്ദ്രിയമായ നിവേശിത ആത്മാ പൂർണ്ണ ഏകാഗ്രതയോടെ ഉപരരാമ നിന്നും മുക്തയായി തീർന്നു സംസ്കൃതേ ഭൗതികാസ്തിത്വം വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ജയ്. യദുവംശത്തിന്റെ അന്ത്യത്തെക്കുറിച്ചും ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തെക്കുറിച്ചും അർജുനൻ പറഞ്ഞത് യാദൃച്ഛികമായി ശ്രവിച്ച കുന്തിദേവി പൂർണ്ണ ഏകാഗ്രതയോടെ അതീന്ദ്രിയനായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുടെ സേവനത്തിൽ നിരതയാവുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ പ്രവാഹത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുകയും ചെയ്തു. അപ്പൊ ഇത് അർജുനൻ പറയുന്നത് ആരാണ് കേൾക്കുന്നത്? കുന്തിദേവി കേൾക്കുന്നുണ്ട് അല്ലെ? പൂർണ്ണ ഏകാഗ്രതയോടെ എന്ത് ചെയ്തു? യാദൃച്ഛികമായിട്ടാണ് കേൾക്കാൻ ഇടവന്നതെന്നുണ്ടെങ്കിലും എന്താണ് പൂർണ്ണമായും ഭക്തിയിൽ മുഴുകാണ് ചെയ്യുന്നത്. ആ പരമപുരുഷന്റെ എന്താണ് സേവനത്തിൽ പറഞ്ഞാൽ ചിന്തയിൽ മുഴുകിയിട്ട് ഈ ഭൗതിക അസ്തിത്വത്തിന്റെ പ്രവാഹത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. സൂര്യാസ്തമനം സൂര്യന്റെ അന്ത്യത്തെ വിവക്ഷിക്കുന്നില്ല. സൂര്യൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്ന് മാത്രമേ അത് അർത്ഥമാക്കുന്നുള്ളൂ. അതുപോലെ ഒരു പ്രത്യേക ലോകത്തിലെ അഥവാ പ്രപഞ്ചത്തിലെ ഭഗവാന്റെ ദൗത്യം പൂർത്തിയായി എന്നാൽ അത് അവിടുന്ന് നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനായി എന്ന് മാത്രമേ അർത്ഥമാക്കുന്നുള്ളൂ. അവിടെ എന്താണ് ഇവിടെ പറയുന്നത്? നമ്മൾക്കറിയാമല്ലോ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ സൂര്യനെ കാണുന്നില്ല, പിന്നെ ഇരുട്ടാണ്. അപ്പൊ സൂര്യൻ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. പക്ഷെ അത് സൂര്യന്റെ മരണമല്ല എന്നുള്ളതാണ് പറയുന്നത്. സൂര്യൻ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറയുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഭഗവാൻ ഒരു അവതാരമായിട്ട് നമ്മളുടെ ഭൂമിയിൽ അവതരിക്കുമ്പോ ആ അവതാര ഉദ്ദേശം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തിരിച്ചു പോകണം അല്ലെ? അപ്പൊ ആ ദൗത്യം പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവുന്നു? നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മറയുന്നു. ഭഗവാന്റെ നാമത്തിലേക്ക് പോവാണ്. അതാണ് ഇവിടെ അർത്ഥമാക്കുന്നുള്ളൂ. അല്ലാണ്ട് ഒരു മരണം എന്നുള്ള ഒരു കൺസെപ്റ്റ് അവിടെ ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യദുവംശത്തിന്റെ അന്ത്യം എന്നാൽ അത് സമൂലം നശിച്ചു എന്ന് അർത്ഥമാക്കുന്നില്ല. മറിച്ച് ഭഗവാനോടൊപ്പം ആ കുലം നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മള് പറയുന്നുണ്ട് അല്ലെ, ഇപ്പൊ ഭഗവാന്റെ കൂടെ വന്ന പാർഷദന്മാരാണ് യദുകുലത്തിലുള്ള എല്ലാവരും എന്നാണ് പറയുന്നത്. അതായത് ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നവരാണ് ഭഗവാന്റെ കൂടെ ഇവിടേക്ക് വന്നിട്ടുള്ളത് ആ ലീലകൾ നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കഴിഞ്ഞപ്പോ നമ്മൾക്ക് അറിയാം, ഇപ്പൊ ചൈതന്യ ചരിതാമൃതമൊക്കെ കുറച്ച് എപ്പോഴെങ്കിലും കേട്ട ആൾക്കാർക്കാണെങ്കിൽ അറിയാം, ചൈതന്യ ലീല നടന്നപ്പോഴും ഈ ഭഗവാന്റെ കൂടെ അവര് പാർഷദരായിട്ട് ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പേരുകൾ മാത്രമാണ് മാറുന്നത്, വേറെ പേരുകളിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ അവര് വരുന്നവരൊക്കെ തിരിച്ചു പോവാണ് ആരെ? ഭഗവാന്റെ കൂടെ ആ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർക്കൊന്നും മരണം സംഭവിച്ചു നമ്മളുടെ മാതിരി നമ്മളുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് വേറൊരു ശരീരം അവർ സ്വീകരിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾക്കറിയാലേ, നമ്മളുടെ ജന്മം എന്ന് പറയുന്നത് എന്തിനനുസരിച്ചാണ് നമ്മൾക്ക് ശരീരം ലഭിക്കുന്നത്? നമ്മൾക്ക് ശരീരം ലഭിക്കുന്നത് എന്തിനനുസരിച്ചിട്ടാണ്? നമ്മുടെ മുൻ ജന്മങ്ങളിലെ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ശരീരം നമ്മൾക്കിപ്പോ കിട്ടിയിട്ടുള്ളത് അല്ലെ? അതുപോലെ പക്ഷെ ഈ ഭഗവത്ധാമത്തിൽ വന്ന ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നത് അവരെ കർമാനുസരണം അടുത്തൊരു ജന്മം എടുക്കാൻ വേണ്ടിയിട്ടല്ല. അവര് ആരാണ്? നിത്യമുക്തന്മാരാണ്, ആത്മീയ ലോകത്തിലുള്ള ആൾക്കാരാണ്. അവര് ഭഗവാന്റെ കൂടെ വരുന്നു, ഭഗവാന്റെ കൂടെ തിരിച്ചു പോകുന്നു. അതായത് നമ്മളൊരു നാടകത്തിലെ ക്യാരക്ടർ പോലെയാണത്. അതായത് ഒരു നാടകം അഭിനയിക്കുമ്പോൾ അതിലത്തെ ക്യാരക്ടറൊക്കെ വന്നു കഴിഞ്ഞിട്ട് വേറൊരു നാടകത്തിൽ വേറൊരു വേഷമല്ലേ അഭിനയിക്കുന്നുണ്ടാവുക അല്ലെ? അപ്പൊ അതുപോലെ ഇവര് ഒരു ഭഗവാന്റെ ഒരു ലീല ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ കൂടെ വരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അത് കഴിഞ്ഞ് ഇനി വേറെ ഏതെങ്കിലും ലീല ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ കൂടെ അവർ വരും. അപ്പൊ അത് വേറൊരു റോളായിരിക്കും, വേറെ വേഷങ്ങളായിരിക്കും അവർക്ക് ഉണ്ടാവുക. പക്ഷെ അവിടെ ഒരു മരണം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല അവർക്ക് എന്നുള്ളത് മനസ്സിലാക്കണം. മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിന് സജ്ജനാകുവാൻ തീരുമാനിച്ചതുപോലെ കുന്തിദേവിയും തീരുമാനിച്ചു. ഉറയ്ക്കുകയും വർത്തമാന ഭൗതിക ശരീരം ഉപേക്ഷിച്ചയുടൻ ഒരുവന് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള അനുമതി ഉറപ്പു നൽകുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ സ്വയം പരിപൂർണമായി നിരതയാവുകയും ചെയ്തു. അപ്പൊ ഇവിടെ പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഇവിടെ പറയുന്നത് അല്ലെ? എന്താ പറയുന്നത്? നമ്മളുടെ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാല് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾക്കൊരു പാസ്പോർട്ട് വേണം. നമ്മൾക്ക് ഫോറിൻ രാജ്യങ്ങളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു പാസ്പോർട്ട് വേണം, ഒരു വിസ വേണം അല്ലെ? അതെന്താണ് ഇവിടുത്തെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാനുള്ള ടിക്കറ്റ് എന്താ വേണ്ടത് നമ്മുടെ കയ്യില്? അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ സ്വയം പരിശുദ്ധരാവുക എന്നുള്ളതാണ്. അതിനുള്ള ആ ഒരു ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനുള്ള പ്രാക്ടീസ് പറയുന്നതാണ് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളത്. അപ്പൊ ഭക്തി സേവനത്തിന് ആരംഭം കുറിക്കുമ്പോൾ വർത്തമാന ശരീരത്തിന്റെ ആത്മീയവൽക്കരണവും ആരംഭിക്കുന്നു.
അപ്രകാരം ഭഗവാന്റെ കലർപ്പറ്റ ഭക്തൻ വർത്തമാന ശരീരത്തിലെ എല്ലാ ഭൗതിക ബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നു, അഥവാ എല്ലാ ഭൗതിക സമ്പർക്കവും നശിക്കാൻ ഇടവരുത്തുന്നു. അവിശ്വാസികൾ അല്ലെങ്കിൽ അജ്ഞരായവർ കരുതും പോലെ ഭഗവദ്ധാമം വെറും ഒരു മിഥ്യയല്ല. അതായത് ഇതൊക്കെ ഉള്ളതാണോ, വെറുതെ പറയുന്ന ഒരു സ്റ്റോറിയാണോ, ഒരു ഡിറ്റക്റ്റീവ് നോവലിലെ ഒരു കഥാപാത്രം വരെയാണോ ഭഗവാൻ ഉള്ളത്? അങ്ങനെയല്ല തീർച്ചയായിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊന്നും ഒരു മിഥ്യയല്ല, യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതേസമയം സ്പുട്നിക് അഥവാ ബഹിരാകാശ പേടകങ്ങൾ പോലുള്ള ഏതെങ്കിലും ഭൗതിക മാർഗങ്ങളിലൂടെ അവിടെ എത്തിച്ചേരാൻ ആർക്കും സാധ്യവുമല്ല. എന്നാൽ ഈ വർത്തമാന ശരീരം ഉപേക്ഷിച്ച ശേഷം അവിടെ എത്തിച്ചേരാൻ ഒരുവനെ തീർച്ചയായും കഴിയും. അതിന് ഭക്തിയുടെ സേവനം പരിശീലിക്കുക വഴി ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ ഒരുവൻ സജ്ജനാകണം, സ്വയം സജ്ജനാകണം. ഇത് ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങാനുള്ള ഒരു അനുമതി പത്രം ഉറപ്പാക്കുന്നു. ആകയാൽ കുന്തിദേവി ഈ മാർഗം സ്വീകരിച്ചു. അപ്പൊ കുന്തിദേവിക്ക് അറിയാമല്ലേ, പരമദിവ്യത്വപുരുഷനാണ്. ഇതിനു മുമ്പുള്ള കുന്തിദേവിയുടെ പ്രാർത്ഥനകളിൽ വളരെ മനോഹരമായ പ്രാർത്ഥനകളാണല്ലേ. നമ്മൾക്ക് വീണ്ടും വീണ്ടും എനിക്ക് വിപത്തുക്കൾ തരൂ എന്നാണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും കൂടെ ഉണ്ടാവാനായിട്ട്. അപ്പൊ എത്ര കഷ്ടപ്പെടുമ്പോഴായാലും ഏതൊരവസ്ഥയിലായാലും പാണ്ഡവന്മാര് പൂർണ്ണമായും ഭഗവാന്റെ സ്മരണയിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോഴും കുന്തിദേവി അത് തന്നെയാണ് ചെയ്യുന്നത്. എന്താണ്? പൂർണ്ണമായും ഭഗവാന്റെ ഭക്തിയിൽ മുഴുകുകയാണ് ചെയ്യുന്നത് അല്ലെ. ശ്ലോകം 34. യാഹരദ്ഭുവോ ഭാരം താം യയാഹരദ്ഭുവോ ഭാരം ചൊല്ലിക്കോളൂ. താം തനും വിജഹാവജഹ കണ്ടകം കണ്ടകേനേവ സ്വയം ചാപി ചിദു സമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. യയാ ഏതിനാൽ, അഹരത് ഹരിച്ചു, ഉപ ലോകത്തിന്റെ, ഭാരം തം അത്, തനും ശരീരം, വിജഹൗ പരിത്യജിച്ചു, അജഹ അജനായ, കണ്ടകം മുള്ള്, കണ്ടകേന മുള്ളുകൊണ്ട്, ഇവ എന്ന പോലെ, ദ്വയം രണ്ടും, ച അഭി എങ്കിലും, ഈശിതു നിയന്ത്രിക്കുക, സമം ഒരുപോലെ, വിവർത്തനം. ശ്രീല പ്രഭാതിക്ക് ജയ്. പരമോന്നതനും അജനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ യദുകുലാംഗങ്ങൾ അവരുടെ ശരീരങ്ങൾ പരിത്യജിക്കുവാൻ കാരണഭൂതനാവുകയും അപ്രകാരം അവിടുന്ന് ഭൂഭാരം ലഘൂകരിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ്? അപ്പൊ ഭൂമിദേവിയുടെ എന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും കൃഷ്ണാവതാരം പറഞ്ഞത്? ഭൂമിദേവി ബ്രഹ്മദേവനോട് അഭ്യർത്ഥിക്കുകയാണ് അല്ലെ, ഭൂമിയുടെ ഭാരം വളരെ കൂടിയിരിക്കുന്നു, അത് കുറച്ചു തരണം എന്നുള്ളത്. അപ്പൊ ഇനി ഭഗവാന്റെ ലീലകളൊക്കെ കഴിഞ്ഞു. കുരുക്ഷേത്ര യുദ്ധത്തിൽ എത്ര കോടി ആൾക്കാരാണ് മരിച്ചു എന്ന് പറയുന്നത്? 64 കോടി ജനങ്ങളാണ് മരിച്ചു എന്ന് പറയുന്നത്. കാണാതെ ഓടിപ്പോയവരും കാണാതെ പോയവരൊക്കെ ഉള്ളത് വേറെ. മരിച്ച ആൾക്കാരെ എണ്ണാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പൊ അപ്പൊ എന്താണ്, അത്രയും പേര് അങ്ങനെ ഭാരം കുറഞ്ഞു. ഇനി യദുവംശം എന്ന് പറയുന്നത് ഏറ്റവും വലിയ നാരായണി സേന എന്ന് പറയുന്നത് ഈ ഭൂലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സേനയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവരും കൂടി കൂടിയാണ് ഭൂമിയുടെ ഭാരം പൂർണ്ണമായിട്ടും ലഘൂകരിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെ യദുകുലാംഗങ്ങൾ അവരുടെ ശരീരങ്ങൾ പരിത്യജിച്ച് അപ്പോ എന്തുണ്ടായി? ഭൂമിയുടെ ഭാരം കുറച്ചുകൂടി കുറഞ്ഞു എന്നുള്ളതാണ്. ഈ പ്രവൃത്തി മുള്ളുകൊണ്ട് എടുക്കുന്നത് പോലെയായിരുന്നു. അവയുടെ നിയന്താവിന് രണ്ടും ഒരുപോലെ തന്നെയാണ്. അതായത് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവനോടെ ഇരുന്ന് കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞാലും അതിന് വ്യത്യാസമൊന്നുമില്ല. നമ്മൾക്കാണ് അത് വ്യത്യാസം വരുന്നത്. ഭാവാർത്ഥം. നൈമിഷാരണ്യത്തിൽ സൂത ഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ശൗനകാദി ഋഷിമാർ ലഹരിയാൽ മതോന്മത്തരായി മരണമടഞ്ഞു എന്ന വാർത്ത ശ്രവിച്ച് പ്രസന്നരായിരുന്നില്ലെന്ന് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. അതായത് ഇപ്പൊ പറയാണ്, ഇപ്പൊ എങ്ങനെയാണ് മരിച്ചു എന്ന് പറഞ്ഞത്? ലഹരിയിൽ മതോന്മത്തരായിട്ടാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് കേട്ടത് അല്ലെ. അപ്പൊ നമ്മളും ഒരുപാട് കേൾക്കാറുള്ള ഈ വിഷമദ്യത്തിന്റെ കഥകളൊക്കെ. അപ്പൊ ഇത് കേൾക്കുമ്പോ ഈ ഭാഗവതം കേൾക്കാനിരിക്കുന്നത് ആരൊക്കെയാണ്? ശൗനകാദി ഋഷിമാരാണ്. അവർക്ക് എന്താ തോന്നുന്നത്? ഈ ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള ഏതോ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് എന്താണ് കുടിച്ച് ലഹരിയിൽ മരിച്ചു എന്നോ എന്നുള്ള മാതിരിയാണ് അവർക്ക് തോന്നുന്നത്. ഭഗവാൻ ഹേതുവായാണ് ഭൂഭാരം അകറ്റുവാൻ ഉപയോഗിച്ച തന്റെ ശരീരങ്ങളെ യദുവംശജർ പരിത്യജിച്ചതെന്ന് ഋഷിമാരുടെ മനോവ്യതിക്ക് ആശ്വാസം പകർന്നുകൊണ്ട് സൂത ഗോസ്വാമി ഉറപ്പു നൽകി. അപ്പൊ സൂത ഗോസ്വാമി എന്താണ് പറയുന്നത്? അവരുടെ മരണവും ഭഗവാന്റെ പ്ലാൻ തന്നെയാണ് എന്നുള്ളതാണ്.
അപ്പൊ ഭൂഭാരം അകറ്റുന്നതിൽ ഭരണകർത്താക്കളായ ദേവന്മാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാനും അവിടുത്തെ ശാശ്വത സഖാക്കളും ഭൂമിയിൽ ആവിർഭവിച്ചത്. ആകയാൽ ഭഗവാൻ തന്റെ മഹത്തായ ദൗത്യത്തിൽ തന്നെ സേവിക്കാനായി ചില വിശ്വസ്ത ദേവന്മാരെ യദുകുലത്തിൽ ആവിർഭവിക്കുവാൻ ആവശ്യപ്പെട്ടു. ദൗത്യം പൂർത്തീകരിച്ച ശേഷം ദേവന്മാർ ഭഗവതേച്ഛയാൽ ലഹരിയാൽ മതോന്മത്തരായി അന്യോന്യം മല്ലടിച്ച് അവരുടെ ഐഹിക ശരീരങ്ങൾ പരിത്യജിച്ചു. അപ്പൊ ഈ ഭൗതിക ശരീരം പരിത്യജിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് അവര് അതിനെ ഉപയോഗിച്ചത്. കാരണം യദുവംശജർ എന്ന് പറയുന്നത് എല്ലാവരും ഭഗവാന്റെ പാർഷദന്മാരാണെങ്കിൽ അവർ ശുദ്ധഭക്തന്മാരാണ്, അല്ലെ? ശുദ്ധഭക്തന്മാര് പരസ്പരം തല്ലുകൂടാനുള്ള ചാൻസ് ഉണ്ടോ? ഇല്ല. ഇല്ല. അപ്പൊ ഭഗവാനായിട്ട് എന്ത് പ്ലാൻ ചെയ്യിപ്പിച്ചു? അവരെ ലഹരിയിൽ മുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മതോന്മത്തരായി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വബോധം നഷ്ടപ്പെടുന്നു, അല്ലെ? അപ്പൊ അങ്ങനെയാണ് സോമരാസം പാനം ചെയ്ത് പരിചിതരായ ദേവന്മാർക്ക് മദ്യപാനവും ലഹരിയും അജ്ഞാതമല്ല. ലഹരിയുടെ ഉന്മാദം അവരെ ചിലപ്പോഴൊക്കെ കുഴപ്പങ്ങളിൽ അകപ്പെടുത്താറുണ്ട്. ലഹരിയിൽ മുഴുകിയ കുബേരന്റെ പുത്രന്മാർ ഒരിക്കൽ നാരദമുനിയുടെ കോപത്തിന് പാത്രരായി. എന്നാൽ പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അവർക്ക് യഥാർത്ഥ രൂപങ്ങൾ പുനഃപ്രാപ്തമായി. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, അല്ലെ? മണിഗ്രീവനും നളകുബേരനും അവർ രണ്ടുപേരും ആരാണ്? നഗ്നരായി നിന്നിട്ട് സ്ത്രീകളുടെ കൂടെ രമിക്കുകയായിരുന്നു. അപ്പൊ നാരദര് വരുമ്പോ കണ്ട ഭാവം കൂടി വെക്കുന്നില്ല, അറിയുന്നില്ല അവര്. സ്ത്രീകളൊക്കെ വേഗം വസ്ത്രം എടുത്ത് ധരിക്കുന്നുണ്ട്. അപ്പോ ആരാണ് നാരദ മുനി ശപിക്കുന്നത്? അവരും ഇത്രയും ലജ്ജയില്ലാതെ നിങ്ങൾ എന്താണ് വസ്ത്രം ധരിക്കാതെ വൃക്ഷങ്ങളായി മാറട്ടെ എന്നുള്ള പറയാണ്. അവരെപ്പോഴും നഗ്നരായിട്ടാണ് നിൽക്കുന്നത്, അല്ലെ? ജനിച്ചമാര് തന്നെയല്ലേ വൃക്ഷങ്ങൾ എപ്പോഴും ഉള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പക്ഷേ ഭഗവാന്റെ കൃപ കൊണ്ടാണ് അവർക്ക് വീണ്ടും യഥാർത്ഥ രൂപങ്ങൾ കിട്ടിയത്. ദശമസ്കന്ധത്തിൽ ഈ പുരാവർത്തത്തെ കുറിച്ചുള്ള പ്രതിപാദ്യം നമുക്ക് കാണാം. പരമപുരുഷനായ ഭഗവാന് അസുരന്മാരും ദേവന്മാരും ഒരുപോലെയാണ്. എന്നാൽ ദേവന്മാർ ഭഗവാനെ അനുസരിക്കുന്നവരാണ്, അസുരന്മാർ അങ്ങനെയല്ല. ആകയാൽ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന ദൃഷ്ടാന്തം തികച്ചും അനുയോജ്യമാകുന്നു. അപ്പൊ എന്താണ് പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാർക്ക് എന്താ വേണ്ട? ശിക്ഷ കൊടുക്കേണ്ടി വരും, അല്ലെ? നമ്മൾ നന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കാത്ത ഒരു കുട്ടിയെ എങ്ങനെയാണ് അച്ഛനമ്മമാർ നേരെയാക്കാൻ ശ്രമിക്കുക? സാമഭേദദണ്ഡ എന്നാണ് പറയുക, അല്ലെ? ആദ്യം എന്താണ് നന്നായിട്ട് പറഞ്ഞു നോക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവര് നന്നാവും എന്നുള്ളതൊരു ട്രയൽ അവരെ ലെവലിൽ വിട്ടിട്ട് നമ്മൾ നോക്കും. അതിന് ഏറ്റവും അവസാനം എന്താണ് വരിക? പണിഷ്മെന്റ് എന്നുള്ള ലെവലിലാണ് വരിക, അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയുന്നത് അതാണ്. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ തുളഞ്ഞു കയറുന്ന ഒരു മുള്ള നിശ്ചയമായും ഭഗവാനെ ശല്യം ചെയ്യുന്നതും, എന്നാൽ ശല്യം ഉണ്ടാക്കുന്ന ആ മുള്ളിനെ എടുത്തു കളയുന്ന മറ്റൊരു മുള്ള് നിശ്ചയമായും ഭഗവാനെ സേവിക്കുന്നതുമാകുന്നു. അപ്പൊ കണ്ടു പറയുന്നത്, ഒരു മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുള്ള എന്താണ്? വേദന ഉണ്ടാക്കുന്നതാണ്. രണ്ടാമത്തെ മുള്ളോ ആ വേദനയെ ഇല്ലാതാക്കുന്നതാണ്, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ആകയാൽ ഓരോ ജീവാത്മാവും ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെങ്കിലും ഭഗവാനെ ശല്യം ചെയ്യുന്നവനെ അസുരന്മാരെന്നും സ്വമേധയാ ഭഗവാനെ സേവിക്കുന്നവനെ ദേവൻ എന്നും വിളിക്കുന്നു. ഭൗതിക ലോകത്തിൽ ദേവന്മാരും അസുരന്മാരും സദാ പോരാടിക്കൊണ്ടിരിക്കുന്നു. അസുരന്മാരിൽ നിന്നും ദേവന്മാരെ ഭഗവാൻ സദാ സംരക്ഷിക്കുന്നു. ഇരുവരും ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഈ രണ്ട് തരത്തിലുള്ള ജീവാത്മാക്കളാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. ലോകത്തിൽ ഈ ആവശ്യമായി വരുമ്പോഴൊക്കെ ദേവന്മാരെ സംരക്ഷിക്കുകയും അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്ത് ഇരു കൂട്ടർക്കും നന്മ ചെയ്യുകയാണ് എപ്പോഴും ഭഗവാന്റെ ദൗത്യം. ഈ അസുരന്മാരെ കൊല്ലുന്നത് എങ്ങനെയാണ് അവർക്ക് നല്ലതായിരിക്കുന്നത്? ഇരു കൂട്ടർക്ക് നന്മ ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട് ഇവിടെ. അവർക്ക് മുക്തി കിട്ടും, കാരണം ഭഗവാന്റെ കൈ കൊണ്ടാണ് മരണം, അല്ലെ? അവർക്ക് ആ അസുര സ്വഭാവം മാറിയിട്ട് ഒരു ദേവന്മാരുടെ സ്വഭാവം അവർക്ക് വരാനുള്ള ഒരു അനുഗ്രഹമാണ് ഇതുമൂലം കിട്ടുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇരു കൂട്ടർക്ക് നന്മ ചെയ്യുകയാണ് ഭഗവാന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ മത്സ്യാദി രൂപാണി ചൊല്ലിക്കോളൂ. തേജഹ്യാദ് യഥാ നടഃ ശപിതോയേന ജപൗതശ്ച കളേവരം. യഥാ അത്രത്തോളം, മത്സ്യ ആദി മത്സ്യാവതാരം മുതലായവ, രൂപാണി രൂപങ്ങൾ, തത്തെ ശാശ്വതമായി സ്വീകരിക്കുന്നു, ജഹ്യാത് പ്രത്യക്ഷത്തിൽ പരിത്യജിക്കുന്നു, യഥാ അതേപോലെ, നടക ഇന്ദ്രജാലക്കാരൻ, ഭൂഭാരക ഭൂഭാരം, ക്ഷപിതക ലഘൂകരിച്ചു, ഏന ഏതാലാണോ, ജഹൗ വെടിയുക, തത് അത്, ച കളേവരം ശരീരം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്.
ഭൂഭാരം ലഘൂകരിക്കുന്നതിനായി താൻ സ്വീകരിച്ച ശരീരത്തെ പരമപുരുഷ ഭഗവാൻ പരിത്യജിച്ചു. ഒരു ഇന്ദ്രജാലക്കാരൻ എന്ന പോലെ അവിടുന്ന് ഒരു ശരീരം ഉപേക്ഷിക്കുകയും മത്സ്യാവതാരം മുതലായ വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അവിടെ കൃഷ്ണാവതാരത്തിൽ വന്നു കഴിഞ്ഞിട്ട് ആ രൂപം ഭഗവാൻ ഉപേക്ഷിച്ചു അല്ലെ. ഇനി വേറെ അവതാരങ്ങളിൽ എന്തൊക്കെയായിട്ടാണ് വരുന്നത്? മത്സ്യം, കൂർമ്മം എല്ലാമായിട്ട് വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ അപ്പോഴത്തെ ദൗത്യത്തിനനുസരിച്ച് ഏത് ശരീരം വേണമെങ്കിലും സ്വീകരിക്കാൻ റെഡിയാണ്. ഭഗവാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും ശരീരം മോശമാണ് അല്ലെങ്കിൽ വലുതാണ് എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. കാരണം മത്സ്യാവതാരമായിട്ട് വരുന്നുണ്ട്, വരാഹാവതാരമായിട്ട് വരുന്നുണ്ട്, കൂർമാവതാരമായിട്ട് വരുന്നുണ്ട് ഭഗവാൻ. ഇത് ഭഗവാൻ ഈ അവതാരങ്ങൾ തന്നെ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഭഗവാന് ഉച്ചനീചത്വങ്ങളില്ല എന്നുള്ളതാണ്. ഒരു മൃഗത്തിനെ പോലും ഭഗവാൻ വ്യത്യസ്തത കൽപ്പിക്കുന്നില്ല. ഭഗവാനെ സംബന്ധിച്ച് മരങ്ങളായാലും മൃഗങ്ങളായാലും മനുഷ്യരായാലും എല്ലാം ഭഗവാന്റെ സന്താനങ്ങളാണ്. കാരണം അവരുടെ ഉള്ളിൽ എല്ലാവരിലും ഉള്ളത് എന്താണ്? ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കളാണുള്ളത്. അവര് എന്തുകൊണ്ടാണ് രൂപം മാറിയിരിക്കുന്നത്? ഈ മൂന്ന് പ്രകൃതി ഗുണങ്ങളായിട്ടുള്ള സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അവരെ ബാധിക്കുന്നത് കൊണ്ടാണ് അവർക്ക് വ്യത്യസ്ത രൂപങ്ങൾ ലഭിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ എന്താണ് ഭഗവാൻ എന്താ ചെയ്യുക? ഒരു ഇന്ദ്രജാലക്കാരനെ പോലെ ഏത് രൂപം വേണമെങ്കിലും ഭഗവാൻ സ്വീകരിക്കാം. പക്ഷെ നമ്മൾ ഇന്ദ്രജാലക്കാരനെ പോലെയാണോ രൂപം സ്വീകരിക്കുന്നത്? അല്ല. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഭഗവാൻ നമ്മൾക്ക് തരികയാണ്. ഇന്ന ശരീരത്തിലേക്ക് നീ പോ എന്നാണ് നമ്മളോട് പറയുന്നത്. നമ്മൾക്ക് അവിടെ ചോയ്സ് ഇല്ല. അടുത്തത് എന്ത് ശരീരം വേണം? ചോയ്സ് ഉണ്ട്. എങ്ങനെ? നമ്മളുടെ പ്രവൃത്തി മൂലം നമ്മൾ അതിനനുസരിച്ച് നമ്മൾക്കൊരു മനുഷ്യ ശരീരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ അത്രയും പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഭക്തി സേവനങ്ങൾ ചെയ്യണം. നമ്മൾക്ക് ഭഗവത്ധാമത്തിലേക്ക് പോയിട്ട് നിരന്തരമായിട്ടുള്ള ആ ഒരു ഭഗവത് ശരീരം നമ്മൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് നമ്മൾ ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മേലെ പോയി വിശുദ്ധ സത്യത്തിലേക്ക് നമ്മൾ എത്തണം. അങ്ങനെ എത്തിക്കഴിഞ്ഞാലാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങളാണ് നമ്മളുടെ വിധി തീരുമാനിക്കുന്നത് എന്ന് പറയാം അല്ലെ. എന്നാൽ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഏത് രൂപം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഭഗവാനെ സ്വീകരിക്കാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നിർവ്യക്തികനോ രൂപരഹിതനോ അല്ല, മറിച്ച് അവിടുത്തെ ശരീരം അവിടുന്നിൽ നിന്നും അഭിന്നമാണ്. ആകയാൽ ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപൻ എന്ന് അറിയപ്പെടുന്നു. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണെന്ന് അറിയപ്പെടാൻ എന്താ കാരണം? ഭഗവാൻ നിർവ്യക്തികനോ രൂപരഹിതനോ അല്ല, അവരുടെ ശരീരം അഭിന്നമാണ്. അതായത് ഭഗവാൻ വന്നിട്ട് ഒരു സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം എന്നുള്ളത് പോലെ ബാക്കി ശരീരങ്ങളില്ല. ആത്മാവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭഗവാന്റെ ആത്മാവ് എന്ന് പറയുന്നതും ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നതും ഭഗവാന്റെ നാമം എന്ന് പറയുന്നതും ഭഗവാന്റെ അവയവങ്ങൾ എന്ന് പറയുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അവിടെ വ്യത്യസ്തത ഇല്ല എന്നുള്ളതാണ്. ദ്വന്ദ്ങ്ങളില്ല അവിടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം ഭൗതിക ശക്തിയാൽ നിർമ്മിതമെന്ന് കരുതുന്ന ഏതൊരുവനെയും നിശ്ചയമായും എല്ലാവിധത്തിലും ഭ്രഷ്ടു കൽപ്പിക്കേണ്ടതാണെന്ന് ബൃഹത് വൈഷ്ണവതന്ത്രത്തിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. മാത്രമല്ല, അപ്പൊ എന്താ പറയുന്നത്? ഭഗവാന് ഒരു വ്യക്തിയാണ്, മനുഷ്യനാണ് പോലെയാണ് വരുന്നത് എന്ന് പറയുന്ന ആൾക്കാരെ അപ്പൊ തന്നെ എന്താണ് തിരസ്കരിക്കണം എന്നുള്ളതാണ്, അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്. മാത്രവുമല്ല, അത്തരം ഒരു പാഷണ്ഡന്റെ മുഖം യാദൃച്ഛികമായി കാണാനിടയായാൽ ഒരുവൻ തന്റെ വസ്ത്രങ്ങളോടൊപ്പം നദിയിൽ കുതിച്ച് സ്വയം ശുദ്ധി വരുത്തേണ്ടതാകുന്നു. എത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് നോക്കൂ. ഇത് ഏതിലാണ് പറഞ്ഞിട്ടുള്ളത്? ബൃഹത് വൈഷ്ണവ തന്ത്രം എന്ന് പറയുന്ന ആ പുസ്തകത്തിലാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കാണുന്ന ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തണം. അങ്ങനത്തെ ആൾക്കാരെ എന്താ പറയുന്നത്? ഭഗവാനെ സാധാരണ മനുഷ്യരായിട്ട് കാണുന്ന ആൾക്കാരെയാണ് പാഷണ്ഡൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു പാഷണ്ഡന്റെ മുഖം കാണാനിട വന്നു കഴിഞ്ഞാല് എന്ത് ചെയ്യണം? നമ്മൾ ആത്മഹത്യ ചെയ്യാം, അതാണ് നല്ലത് എന്നാണ് പറയുന്നത്. ഭഗവാന് ഭൗതിക ശരീരം ഇല്ലാത്തതിനാൽ അവിടുന്ന് അമൃത അഥവാ മരണരഹിതൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് കൺഫ്യൂഷൻ വരെ എപ്പോഴും. അപ്പൊ ഭഗവാൻ എന്താ പറയാ? അമൃത മരണരഹിതൻ എന്ന് പറയുന്നത് കൊണ്ട് ഭഗവാന് രൂപമില്ല എന്നാണ് ചില ആൾക്കാർ ഇതിനെ വ്യാഖ്യാനിക്കുക. അതുകൊണ്ടാണ് വ്യക്തിശൂന്യ ബ്രഹ്മം എന്നുള്ള ഒരു കൺസെപ്റ്റ് വരാൻ തന്നെ കാരണം. എന്നാൽ അതുകൊണ്ട് ഭഗവാന് രൂപമില്ലാത്തത് കൊണ്ടല്ല, ഭഗവാന് ഏത് രൂപം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സ്വീകരിക്കാം, അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ഭഗവാനെ രൂപരഹിതൻ അല്ലെങ്കിൽ മരണരഹിതൻ എന്ന് പറയുന്നത്. ഈ പരിതസ്ഥിതിയിൽ ഭഗവാന്റെ മരണം അഥവാ ശരീരം ഉപേക്ഷിക്കൽ എന്നത് ഒരു ഇന്ദ്രജാലക്കാരന്റെ ചെപ്പടി വിദ്യ പോലെയാണ്. മാന്ത്രികൻ തന്റെ സൂത്രവിദ്യയാൽ അയാൾ സ്വയം കഷ്ണങ്ങളായി മുറിക്കപ്പെടുന്നതായും കത്തിച്ചാരമായി മാറുന്നതായും മോഹനിദ്രാവശമായി അബോധാവസ്ഥയിലായി മാറുന്നതുമായും ഒക്കെ പ്രതീതി ജനിപ്പിക്കുന്നു. എന്നാൽ അവയെല്ലാം തന്നെ മിഥ്യാപ്രകടനങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അയാൾ തന്റെ ജാലവിദ്യയുടെ ഒരു ഘട്ടത്തിലും സ്വയം ചാരമായി തീരുകയോ കഷ്ണങ്ങളാൽ ഛേദിക്കപ്പെടുകയോ മരിക്കുകയോ അല്ലെങ്കിൽ അബോധാവസ്ഥയിൽ ആകുകയോ ചെയ്യുന്നില്ല.
അതുപോലെ ഭഗവാന് അസംഖ്യം വൈവിധ്യങ്ങളിലുള്ള ശാശ്വത രൂപങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തിൽ പ്രദർശിപ്പിച്ച മത്സ്യാവതാരവും അവയിലൊന്നാണ്. അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉള്ളതാകയാൽ ഒരിടത്ത് അല്ലെങ്കിൽ മറ്റൊരിടത്ത് ഭഗവാൻ തന്റെ മത്സ്യാവതാര ലീലകൾ അവിരാമം പ്രദർശിപ്പിക്കുന്നു. ഈ ശ്ലോകത്തിൽ സവിശേഷമായി ധത്തെ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ശാശ്വതമായി കൈക്കൊണ്ടത് എന്ന് അർത്ഥമാക്കുന്നത് അല്ലാതെ സന്ദർഭത്തിനായി കൈക്കൊണ്ടത് എന്നർത്ഥം വരുന്ന ദിത്വ എന്ന പദമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ദത്തെ എന്ന് പറഞ്ഞാൽ എന്താണ്? ശാശ്വതമായി കൈക്കൊണ്ടത് എന്നാണ് ദത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഭഗവാന്റെ രൂപം എപ്പോഴും ശാശ്വതമാണ്. അപ്പൊ ഒരിക്കലും ഒരു മരണം എന്ന് പറയുന്നത് ഭഗവാനില്ല. നമ്മുടെ കണ്ണുകൾക്ക്, നമ്മളാണ് 3 പ്രകൃതി ഗുണങ്ങളുടെ ബാധിച്ച കാരണം കൊണ്ട് നമ്മുടെ കണ്ണുകൾക്കാണ് ഭഗവാനെ ഒരു മനുഷ്യരൂപമായിട്ട് കാണുന്നതും ഭഗവാൻ മരിച്ചതായിട്ട് നമ്മൾക്ക് തോന്നുന്നതും. അപ്പൊ ഒരു യഥാർത്ഥ ഒരാൾ മാജിക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലേ, ഒരു ബോക്സിന്റെ ഉള്ളിൽ 3 പീസായിട്ട് ഒരു ബോക്സിന്റെ ഉള്ളിൽ അയാൾ കയറി കഴിഞ്ഞിട്ട് ആ ബോക്സിനെ അങ്ങനെ മാറ്റുമ്പോൾ അവിടെ ഒന്നും കാണില്ല, അയാൾ 3 പീസായി മാറിയാണ് നമ്മൾക്ക് തോന്നുക. പക്ഷേ യഥാർത്ഥത്തിൽ 3 പീസാവുന്നുണ്ടോ? ഇല്ല. നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമല്ലാത്ത സ്പീഡിലാണ് അവിടെ അവർ മായിക വിദ്യകൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്കത് അറിയാത്തത്. അതുപോലെ തന്നെ ഈ ഭഗവാന്റെ ലീലകളും ഒരു മാജിക് മാരിയാണ്. നമ്മൾക്കാണത് മനസ്സിലാവാത്തത്. ഒരിക്കലും അദ്ദേഹം മരിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ആശയം എന്തെന്നാൽ മത്സ്യാവതാരത്തെ ഭഗവാൻ സൃഷ്ടിക്കുന്നില്ല, മറിച്ച് അവിടത്തേക്ക് ശാശ്വതമായി തന്നെ ആ രൂപമുണ്ട്. അതായത് നമ്മുടെ വൈകുണ്ഠ ലോകങ്ങളില് ഈ എല്ലാ ലീലാവതാരങ്ങളിലുള്ള ഓരോ വൈകുണ്ഠ ലോകങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒരു മത്സ്യാവതാര രൂപത്തിലുള്ള ഭഗവാന്റെ വൈകുണ്ഠ ലോകം എവിടെയുണ്ട്? ആത്മീയധാമത്തിലുണ്ട്. അതുപോലെ തന്നെ വാമന രൂപത്തിലുണ്ട്. അതുപോലെ നരസിംഹ രൂപത്തിലുണ്ട്. ഓരോരുത്തർക്കും ഓരോ വൈകുണ്ഠങ്ങളുണ്ട്. അപ്പൊ ഏത് വിഷ്ണുതത്വമാണോ നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ ആ ഭക്തിയുടെ സേവനങ്ങൾ നിരന്തരമായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വിഷ്ണുതത്വമാണോ ആരാധിക്കുന്നത് ആ ലോകത്തേക്ക് നമ്മൾ പോവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: എനിക്ക് രൂപമില്ലെന്നും രൂപരഹിതനായ ഞാൻ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിനായി നിലവിൽ ഒരു രൂപം സ്വീകരിച്ച് എപ്പോൾ പ്രത്യക്ഷനായിരിക്കുന്നുവെന്നും അവ്യക്തഗതവാദികൾ കരുതുന്നു. എന്നാൽ അത്തരം അനുമാനക്കാർക്ക് വാസ്തവത്തിൽ കൂർമ്മ ബുദ്ധിയില്ല. ഒരുപക്ഷെ വേദസാഹിത്യങ്ങളിൽ നല്ല പണ്ഡിതരാണെങ്കിൽ പോലും അവർ എന്റെ അചിന്ത്യ ശക്തികളെക്കുറിച്ചും എന്റെ ശാശ്വത വ്യക്തി സ്വരൂപങ്ങളെക്കുറിച്ചും യഥാർത്ഥത്തിൽ അജ്ഞരാണ്. ഭക്തിഹീനർക്ക് മുമ്പിൽ വെളിപ്പെടാതിരിക്കാനുള്ള അവകാശം എന്റെ മായാ യവനികയാൽ ഞാൻ സംരക്ഷിക്കുന്നു. അപ്പൊ എന്താണെന്ന് പറയുന്നത് ഇവിടെ? ഭഗവാന് ഒരു മുഖം എങ്ങനെയാണ്? ഹിരൺമയേന പാത്രേന എന്നാണ്. ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ആ യഥാർത്ഥ മുഖം നമ്മൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളൊരു 10 മണിക്കോ 12 മണിക്കോ നോക്കി കഴിഞ്ഞാൽ സൂര്യന്റെ പ്രകാശം മാത്രമേ കാണൂ, അതിന്റെ ഉള്ളിൽ സൂര്യനെ നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ? അതുപോലെ തന്നെ ഭക്തി ഇല്ലാത്ത ആൾക്കാരുടെ മുമ്പിൽ ആ പ്രകാശം മാത്രമാണ് കാണുള്ളൂ. ഭഗവാനെ, യഥാർത്ഥത്തിലുള്ള ഭഗവാനെ അവർക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ യോഗമായ കൊണ്ട് അവരിൽ നിന്ന് മറയ്ക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അല്പബുദ്ധികളായ മൂഢന്മാർ ഒരിക്കലും വിനാശമില്ലാത്തവരും ജനനമില്ലാത്തതുമായ എന്റെ നിത്യസ്വരൂപത്തെക്കുറിച്ച് അറിയുന്നില്ല. ഭഗവാനോട് അസൂയുള്ളവരും ഭഗവാനോട് സദാ കോപമുള്ളവരും ഭഗവാന്റെ യഥാർത്ഥ നിത്യസ്വരൂപത്തെ അറിയുവാൻ അയോഗ്യരാണെന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാനുമായി മല്ലയുദ്ധം ചെയ്യാനിരുന്ന മല്ലന്മാർക്ക് അദ്ദേഹം അശനിപാതം പോലെ കാണപ്പെട്ടുവെന്ന് ഭാഗവതത്തിലും വർണ്ണിച്ചിട്ടുണ്ട്. ഭഗവാനാൽ വധിക്കപ്പെടുന്ന സമയത്ത് ശിശുപാലന് കണ്ണഞ്ചിപ്പിക്കുന്ന ബ്രഹ്മജ്യോതിസ് നിമിത്തം അവിടുത്തെ കൃഷ്ണരൂപത്തിൽ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കംസനാൽ നിയുക്തരായ മല്ലയുദ്ധവീരന്മാർക്ക് മുമ്പിൽ അശനിപാതമായുള്ള താൽക്കാലിക ആവിഷ്കാരവും ശിശുപാലന് മുന്നിലെ ഉജ്ജ്വല ജ്യോതിസായുള്ള ആവിർഭാവവും ഭഗവാൻ ത്യജിച്ചു എങ്കിലും ജാലവിദ്യക്കാരൻ എന്ന പോലെ അവിടുന്ന് നിത്യമായി നിലനിൽക്കുന്നു. ഭഗവാന് ഒരിക്കലും ഒരു സാഹചര്യത്തിലും വിനാശമില്ലതാനും. അത്തരം രൂപങ്ങൾ താൽക്കാലികമായി അസുരന്മാർക്ക് മാത്രം പ്രദർശിപ്പിക്കുന്നവയാകുന്നു. അത്തരം പ്രദർശനങ്ങൾ എപ്പോൾ ഭഗവാൻ പിൻവലിക്കുന്നുവോ അപ്പോൾ ജാലവിദ്യക്കാരൻ കഷ്ണങ്ങളായി ഛേദിക്കപ്പെട്ടു എന്നും ചാരമായി തീർന്നു എന്നും മൂഢനായ കാണികൾ തെറ്റായി കരുതും പോലെ ഭഗവാന് അതിനുശേഷം അസ്തിത്വമില്ലെന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. അപ്പൊ അസുരന്മാർ എന്താ വിചാരിക്കുന്നത്? ഓക്കെ, ആ വേടന്മാർ കൊന്നു, അത് കാരണം കൊണ്ട് ഭഗവാന്റെ ജീവിതം കഴിഞ്ഞു. അപ്പൊ കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു അവതാരം മാത്രമാണ്, അത് നിത്യരൂപമല്ല എന്നുള്ള രീതിയിലാണ് അസുരന്മാർ അതിനെ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, ഭൗതികമായതല്ല എന്നതിനാൽ അവിടുത്തെ ഒരിക്കലും വധിക്കാനോ അല്ലെങ്കിൽ മാറ്റാനോ സാധ്യമല്ലെന്ന് നിഗമനം. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം കേട്ടോ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗര പ്രേമാനന്ദേ ഹരി ഹരി.